السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. ആദരണീയരും ബഹുമാന്യരുമായ മൂത്തേടം ക്ലസ്റ്റർ SKSSF പ്രവാസി കൂട്ടായ്മയിലെ സഹോദരങ്ങളെ, സർവശക്തനായ നാഥൻ നാം ചെയ്യുന്ന കർമ്മങ്ങളെയെല്ലാം പുണ്യമായി സ്വീകരിച്ച് സ്വർഗം ലഭിക്കപ്പെടുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. ഭൗതികമായ ഈ ലോകത്ത് ജീവിക്കുന്ന നാം ഏത് നിമിഷവും ഇവിടെ നിന്ന് എന്നെന്നും ജീവിക്കുന്ന പാരത്രികമായ ലോകത്തേക്ക് യാത്ര പോകേണ്ടവരാണെന്ന ബോധ്യത്തോടുകൂടെയായിരിക്കണം നാം ജീവിക്കേണ്ടത്. നമ്മുടെ വാക്കുകളും പ്രവർത്തനങ്ങളും ചിന്തകൾ വരെ അള്ളാഹുവിന് ഇഷ്ടമുള്ള വഴിയിലാവാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മരണം സുരക്ഷിതം, മരണം വളരെ നിശ്ചയിക്കപ്പെട്ട കാര്യമാണ്. ഒരാൾക്കും അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. എപ്പോഴാണ്, എവിടെ നിന്നാണ്, ഏത് സാഹചര്യത്തിലാണ് പിടികൂടുക നമുക്കൊന്നും അറിയില്ലല്ലോ. ഇന്ന് കണ്ടവരെ നാളെ താടി കെട്ടിക്കിടക്കുന്ന രംഗങ്ങൾ നാം കാണാറുണ്ട്. ഇന്നലെ വരെ നമ്മോടൊന്നിച്ച് വർത്തമാനം പറഞ്ഞ് കൂട്ടിനുണ്ടായിരുന്ന പലരും നമ്മെ വിട്ടേച്ചു പോയവരുണ്ട്. അതിരാവിലെ കുളിച്ചൊരുങ്ങി പുതുവസ്ത്രം ധരിച്ച് ഭാര്യയോട് മക്കളോട് യാത്ര പറഞ്ഞ് പിരിഞ്ഞവർ, പല ആളുകളെയും പിന്നെ ആംബുലൻസിൽ കൊണ്ടുവന്ന് വീട്ടിൽ ഇറക്കുന്ന സാഹചര്യങ്ങളൊക്കെ നാം കാണാറുണ്ട്. ഇവിടെ നിന്ന് നാം യാത്ര പോകുമ്പോൾ നമുക്ക് അള്ളാഹുവിനെ നല്ല രൂപത്തിൽ കണ്ടുമുട്ടാൻ ഹൃദയശുദ്ധിയോടുകൂടെ പോകേണ്ടതുണ്ട്. ഹൃദയം ശുദ്ധീകരിക്കാൻ വളരെ പ്രധാനമാണ്. അവന്റെ നാവും ഹൃദയവും അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള സ്മരണയിൽ അഥവാ ദിക്റിൽ ജീവിക്കുക എന്നുള്ളത്. കലുഷിതമായ ഈ ഭൂമിലോകത്ത് മനുഷ്യന്റെ മനസ്സിന്റെ സമാധാനത്തിന് അനിവാര്യമായ പ്രധാനപ്പെട്ട ഘടകമാണ് ദിക്റ് എന്ന് പറയുന്നത്. ദിക്റാണ് മനുഷ്യന്റെ മനസ്സിന് സമാധാനമുണ്ടാക്കുന്നത്. ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനെ സംരക്ഷിക്കാൻ കഴിയാത്ത കാലഘട്ടത്തിൽ, അങ്ങനെയുള്ള ഈ പാരിത്രികമായ ലോകത്ത് ദിക്റ് കൊണ്ട് മനുഷ്യന് സമാധാനമുണ്ടാക്കാൻ കഴിയും. മലക്കുകൾ പോലും ദിക്റ് ചൊല്ലുകയും ദിക്റിന്റെ അഖിലുകാർ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നമുക്കറിയാം. ഇന്നലില്ലാഹി മലായികത്തൻ യതൂഫൂന ഫിത്തുറുഖി. അള്ളാഹുവിന് പ്രത്യേക തരം ചില മലക്കുകളുണ്ട്. അവർ വഴികളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ മലക്കുകൾ യൽത്തമിസൂന അഖിലദ്ദിക്കിരി, ദിക്റ് ചൊല്ലുന്ന ആളുകളെയാണ് അവർ അന്വേഷിക്കുന്നത്, ആവശ്യപ്പെടുന്നത്. ഇദാ വജദു ഖൗമൻ യദ്കുറൂനല്ലാഹ, ദിക്റ് ചൊല്ലുന്ന ആളുകളെ ആ മലക്കുകൾ കണ്ടുമുട്ടിയാൽ, ഫതനാദോ, അവർ വിളിച്ചു പറയുമത്രേ, ഹലുമു ഇലാ ഹാജത്തിക്കു, നിങ്ങൾ അന്വേഷിച്ചു നടക്കുന്ന ദിക്റിന്റെ അഖിലുകാർ ഇവിടെയുണ്ടല്ലോ, നിങ്ങൾ ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ കൂടി ക്ഷണിച്ചിരുത്തുമത്രേ ദിക്റിന്റെ സദസ്സിലേക്ക്. ദിക്റും ദിക്റിന്റെ സദസ്സുകളും വളരെ പുണ്യമാണ്, പ്രാധാന്യമാണ്. അവർക്കല്ലാഹു തആല സ്വർഗത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ തയ്യാറാക്കി വെക്കുന്നതാണ്. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാൻ കഴിയും. പടച്ച റബ്ബ് എന്നെ ഇസ്റാ മിഅ്റാജിന്റെ യാത്രയിൽ എനിക്ക് സ്വർഗവും നരകവും കാണിച്ചു തന്നു. സ്വർഗം കാണിക്കപ്പെട്ടപ്പോൾ റഅയ്തു മലായികത്തൻ യബ്നൂന ഖുസൂറ, സ്വർഗത്തിൽ കൊട്ടാരം പണിയുന്ന ചില മലക്കുകളെ എനിക്ക് കാണാൻ കഴിഞ്ഞു. ആ മലക്കുകൾ പണി ചെയ്യുന്ന ആ കൊട്ടാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് ലബിനത്തം മിൻ ദഹബിം വലബിനത്തം മിൻ ഫില്ല, സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇഷ്ടികകൾ, കല്ലുകൾ, മെറ്റീരിയലുകളാണ് അവർ ഉപയോഗപ്പെടുത്തുന്നത്. അങ്ങനെ സ്വർഗത്തിൽ കൊട്ടാരം പണിയുന്ന ചില മലക്കുകൾ, പക്ഷേ ഫലമ്മ കഫ അനിൽ ബിനായി, ആ മലക്കുകൾ ആ കൊട്ടാരത്തിന്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ നിന്ന് പെട്ടെന്ന് പിന്തിരിഞ്ഞുപോയി. അത്ഭുതത്തോടെ ഞാൻ ചോദിച്ചു, ലിമ കഫഫ്തും, എന്തുകൊണ്ടേ നിങ്ങൾ ഈ നിർമ്മാണ പ്രവർത്തനത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോയത്?
അപ്പോൾ ആ മലക്കുകൾ പറഞ്ഞു, ഖത്തമ്മത്ത് നഫഖത്തുന, ഞങ്ങൾ ഈ നിർമ്മിച്ചുകൊണ്ടിരുന്ന കൊട്ടാരത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ അതിലേക്ക് വരേണ്ട വരവുകൾ നിന്ന് പോയതാണ്. ഫഖുൽതുലഹും, അപ്പോൾ വീണ്ടും ഞാൻ അവരോട് ചോദിച്ചു, മാ നഫഖത്തു, എന്താണ് ഇതിലേക്ക് വരേണ്ട വരവുകൾ എന്ന് ചോദിച്ചു. അപ്പോൾ ആ മലക്കുകൾ പറഞ്ഞു, ദിക്റുല്ലാഹ്, അള്ളാഹുവിന് വേണ്ടി ദിക്ർ ചൊല്ലലാണ്. എപ്പോഴൊക്കെ ഫഇന്ന സ്വാഹിബ ഹാദൽ ബിനാഇ, ഞങ്ങൾ ഈ നിർമ്മിച്ചുകൊണ്ടിരുന്ന കൊട്ടാരത്തിന്റെ ഉടമസ്ഥൻ, യദുക്കുറുല്ലാഹ, അള്ളാഹു അള്ളാഹുവിൻ അവൻ അവർ അള്ളാഹുവിന് വേണ്ടി ദിക്ർ ചൊല്ലുകയായിരുന്നു. ഫലമ്മ കഫ അൻ ദിക്റില്ലാഹി, അവർ ദിക്റിൽ നിന്ന് പിന്തിരിഞ്ഞപ്പോൾ, ദിക്ർ ചൊല്ലുന്നതില്ലെന്ന് അവർ അവസാനിപ്പിച്ചപ്പോൾ, നിർത്തിവച്ചപ്പോൾ, കഫഫ്ന അനിൽ ബിനാഇ, അപ്പോഴാണ് ഞങ്ങൾ ആ നിർമ്മാണ പ്രവർത്തനത്തിൽ നിന്ന് പിന്തിരിഞ്ഞത് എന്ന് മലക്കുകൾ എന്നോട് പറയുകയുണ്ടായി. അടിമകൾ, അള്ളാഹുവിന്റെ അടിമകൾ എപ്പോഴൊക്കെ ദിക്ര ചൊല്ലുന്നുവോ, അപ്പോഴൊക്കെ അവർക്ക് വേണ്ടി പടച്ചറപ്പ് സ്വർഗത്തിൽ കൊട്ടാരം പണിയുന്നു. അതിൽ നിന്ന് പിന്തിരിയുമ്പോഴോ ആ നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കുകയും ചെയ്യുന്നു. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് ഉണർത്തുന്നത്, നാമൊക്കെ അള്ളാഹുവിന് ദിക്റിലായി ജീവിക്കുക. ജീവിതത്തിൽ ഉടനീളം, യാത്രയിൽ, ഉറക്കത്തിൽ, പല പ്രവർത്തനങ്ങളിൽ, ഭക്ഷണ സമയത്ത് ഒക്കെ ദിക്റുകളുണ്ട്. സർവവിധ ദിക്റുകളും പൂർണമായും ഉപയോഗപ്പെടുത്തി നാളത്തെ ജീവിതത്തിലേക്ക് തയ്യാറായി ജീവിക്കുന്ന ഒരു സംക്ഷിപ്തമായ ജീവിതം സർവശക്തനായ നാഥൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും 100 പ്രാവശ്യം വീതം അസ്തഗ്ഫിറുള്ള ചൊല്ലുകയും അതേപോലെ തന്നെ സ്വലാത്ത് ചൊല്ലുകയും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ചൊല്ലുകയും ഓരോ രാവിലെയും വൈകുന്നേരവും, ഏറ്റവും പ്രധാനപ്പെട്ടത് സുബ്ഹ് നിസ്കാരത്തിന്റെ ഉടനെ, അതുപോലെ തന്നെ മഗ്‌രിബ് നിസ്കാരത്തിന്റെ ഉടനെയും 100 പ്രാവശ്യം യസ്തഗ്ഫിറുള്ളാഹുൽ അദീമെന്നും 100 പ്രാവശ്യം സ്വലാത്തും 100 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റും എല്ലാ ദിവസവും, അത് ഹൃദയത്തിന്റെ ഭക്ഷണമാണ്. കൈക്കാലുകൾ വളരുവാനുള്ള ഭക്ഷണം നാം ദുനിയാവിൽ നിന്ന് കഴിക്കുമ്പോൾ ഹൃദയത്തിന്റെ ഭക്ഷണമാണ്. രാവിലെയും വൈകുന്നേരം നാം ഈ 100 വീതം ചൊല്ലുന്ന ഇസ്തിഗ്ഫാറും സ്വലാത്തും തഹ്ലീലും എന്ന് മനസ്സിലാക്കി, അത് ദുനിയാവിലും ആഖിറത്തിലും ജീവിത സുഖങ്ങൾ ഉണ്ടാക്കുമെന്ന സത്യം മനസ്സിലാക്കി എല്ലാവരും പതിവാക്കണമേ എന്ന് വളരെ വിനയപൂർവ്വം, സ്നേഹപൂർവ്വം നിങ്ങളോട് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. സർവശക്തനായ നാഥൻ ദുന്യാവിലെ ജീവിതവും തുടർന്ന് ആഖിറത്തിലെ ജീവിതവും നമുക്കൊക്കെ അള്ളാഹു സന്തോഷമാക്കി തരട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ച് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.